ഡോക്ടർ, നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു കൊണ്ടിരുന്നത് സ്ത്രീ വന്ധ്യതയെ കുറിച്ചായിരുന്നു. പുരുഷ വന്ധ്യതയെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ പ്രധാന കാരണങ്ങളെ കുറിച്ച് ഒന്ന് വിശദമാക്കാമോ? പണ്ടുകാലത്തെ അപേക്ഷിച്ച് പുരുഷ വന്ധ്യത ഇപ്പോൾ കൂടുതലാണ്. വന്ധ്യതയെ പറ്റി മൊത്തത്തിൽ പറയുമ്പോൾ, ഒരു 10 വർഷം മുമ്പ് ഏകദേശം കേരള ജനതയുടെ 10% മാത്രമായിരുന്നു കുട്ടികളില്ലാത്ത ദമ്പതികളെങ്കിൽ ഇപ്പോൾ അത് 20% വർദ്ധിച്ചിട്ടുണ്ട്. പുരുഷ വന്ധ്യതയ്ക്ക് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇന്നത്തെ ജീവിത രീതികളാണ്. രാവിലെ മിക്കവാറും എല്ലാവരും ഒരു 8 മണി ആവുമ്പോൾ തന്നെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടുകയും ആ ഡ്രസ്സ് വൈകുന്നേരം 8 മണിക്കോ 10 മണിക്കോ ആണ് മിക്കവാറും അത് ഊരി വയ്ക്കുക. പുരുഷന്മാരിൽ ബീജം ഉൽപ്പാദിപ്പിക്കുന്ന ടെസ്റ്റിസിനകത്ത് ചൂട് വർദ്ധിക്കുവാനും തൽഫലമായി ബീജങ്ങളുടെ ക്വാളിറ്റി, ബീജങ്ങളുടെ ചലനശേഷി, ബീജങ്ങളുടെ ജീവൻ എന്നിവയ്ക്ക് ഈ ടൈറ്റായിട്ടുള്ള ഡ്രസ്സിങ് പലപ്പോഴും കാരണമാവാറുണ്ട്. അങ്ങനെയുള്ളവരിൽ പലപ്പോഴും സ്പേം കൗണ്ട്, അതായത് ബീജത്തിൻ്റെ അളവ് ഉണ്ടായിരിക്കുമെങ്കിലും ബീജത്തിൻ്റെ ശക്തി, അതായത് ചലനശേഷി, പലപ്പോഴും കുറവായിരിക്കും. സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് ഒരു പുരുഷന് 20 മില്യൺ കൗണ്ട് വേണമെന്നാണ് പറയുക. അതുപോലെ തന്നെ 50% ജീവനുള്ള അണുക്കൾ, ഈ അണുക്കൾ 50% കുറവാണെങ്കിൽ പലപ്പോഴും ഭാര്യ ഗർഭിണിയാവുകയും അബോർഷനായി പോവുകയും ചെയ്യാറുണ്ട്. തീരെ ബീജങ്ങളില്ലാത്ത അവസ്ഥയെ അസൂസ്പെർമിയ എന്ന് വിളിക്കും. ഈ അസൂസ്പെർമിയയ്ക്ക് പ്രധാനമായും ജന്മനാനുള്ള കാരണങ്ങളാണ് കണ്ടുവരാറ്. ഇങ്ങനെയുള്ളവരുടെ ടെസ്റ്റിസ് പലപ്പോഴും വലിപ്പം കുറഞ്ഞു കണ്ടുവരുന്നു. അവരിൽ ഹോർമോൺ നോക്കിക്കഴിഞ്ഞാൽ FSH എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ വളരെ കൂടുതലും ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോൺ വളരെ കുറവുമായിരിക്കും. ഇതിനെ പ്രൈമറി ടെസ്റ്റിക്കുലർ ഫെയിലിയർ എന്നാണ് പറയുക. ഇങ്ങനെയുള്ള അവസ്ഥയിൽ പലപ്പോഴും ഹോമിയോപ്പതിക് മരുന്നുകൾ എന്നല്ല, ലോകത്തിലെ ഒരു മരുന്നിനും ഇങ്ങനെയുള്ള അവസ്ഥ രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ചികിത്സ ഹോമിയോപ്പതിയിലും ഇല്ല. ചില കേസുകളിൽ അസൂസ്പെർമിയയ്ക്ക് കാരണം വാഹിനി കുഴൽ ജന്മനാ തന്നെ ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഇങ്ങനെയുള്ളവർക്കും ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഗുണം ലഭിക്കണമെന്നില്ല. നേരെ മറിച്ച് ബീജങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയിൽ ചില ആളുകളിൽ ബീജവാഹിനി കുഴലിലെ തടസ്സം പലപ്പോഴും കാരണമാകാം. ഈ തടസ്സം ഹോമിയോപ്പതി മരുന്നിലൂടെ വളരെ പെട്ടെന്ന് ശരിയാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബീജങ്ങൾ തീരെയില്ലാത്ത അവസ്ഥയിൽ ടെസ്റ്റിക്കുലാർ ബയോപ്സി എടുത്തതിന് ശേഷം ബീജങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കേണ്ടതാണ്. ടെസ്റ്റിക്കുലാർ ബയോപ്സിക്ക് കിട്ടുന്ന റിപ്പോർട്ടിൽ മെച്ചുറേഷൻ അറസ്റ്റ് എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് കിട്ടുന്നതെങ്കിൽ, ഹോമിയോ മെഡിസിൻ കിട്ടുകയാണെങ്കിൽ ബീജങ്ങൾ കൃത്യമായി മെച്ചുർ ചെയ്യുകയും ഒരു 6 മാസത്തിനുള്ളിൽ ബീജങ്ങൾ പുറത്തേക്ക് വരികയും അതിലൂടെ നമുക്ക് ഫലപ്രാപ്തി ലഭിക്കുകയും ചെയ്യും. ചില ആളുകളിൽ ബീജത്തിൻ്റെ അളവ്, അതായത് കൗണ്ട്, വളരെ കുറവായിരിക്കും. ഇങ്ങനെയുള്ള കേസുകളെ നമ്മൾ ഒലിഗോസ്പെർമിയ എന്നാണ് പറയാറ്. ഈ ഒലിഗോസ്പെർമിയ കേസുകളിലും ഹോമിയോപ്പതി മെഡിസിൻ ഫലപ്രാപ്തി കണ്ടിട്ടുണ്ട്. ചില ആളുകളിൽ ബീജങ്ങളുടെ ഫോംസ്, അതായത് നോർമലായിട്ടുള്ള ബീജങ്ങളുടെ അളവ് വളരെ കുറവായിരിക്കും. നോർമലായിട്ടുള്ള ബീജങ്ങളുടെ അളവ് സാധാരണഗതിയിൽ 30% മേലെ വേണമെന്നാണ് പറയാറ്. 30% താഴെയാണ് ബീജങ്ങളുടെ അളവെങ്കിൽ അതിനെ ടെറാറ്റോ സ്പെർമിയ എന്നാണ് പറയാറ്. ഈ കേസുകളിലും ഹോമിയോപ്പതി മരുന്നുകൾ കൃത്യമായി ഫലം നൽകുന്നതാണ്. അതുപോലെ തന്നെ ചില ആളുകളിൽ ബീജത്തിനോടൊപ്പം തന്നെ പഴുപ്പും കാണാറുണ്ട്. ഈ പഴുപ്പുള്ള ആളുകളിൽ കൃത്യമായ ഹോമിയോപ്പതി ചികിത്സ ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡോക്ടർ, പുരുഷ വന്ധ്യത കുറയ്ക്കാൻ എന്തൊക്കെ സേഫ്റ്റി മെഷർമെന്റ്സ് ആണ് പുരുഷന്മാരുടെ ഭാഗത്തു നിന്നും എടുക്കേണ്ടത്? പുരുഷ വന്ധ്യതയ്ക്ക് പ്രധാനമായ കാരണം പറഞ്ഞുവല്ലോ, ഇന്നത്തെ ജീവിത രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. നമ്മുടെ ടൈറ്റായിട്ടുള്ള അണ്ടർവെയർസാണ് പലപ്പോഴും ബീജങ്ങളുടെ അളവിനെയും എണ്ണത്തിനെയും കുറയ്ക്കുന്നത്. ടൈറ്റായിട്ടുള്ള അണ്ടർവെയറുകൾ ഇടുമ്പോൾ ബീജങ്ങളുടെ അളവും അതുപോലെ തന്നെ ചലനശേഷിയും കുറഞ്ഞു വരാറുണ്ട്. അതിനാൽ സാധിക്കുമെങ്കിൽ ലൂസായിട്ടുള്ള അണ്ടർവെയർ പലപ്പോഴും ഉപയോഗിക്കുക. രാവിലെയോ വൈകിട്ടോ 1/2 മണിക്കൂർ ടെസ്റ്റിസ്, അതായത് വൃഷണം മുങ്ങിയിരിക്കത്തക്ക രീതിയിൽ വെള്ളത്തിലിരിക്കുക. സാധിക്കുമെങ്കിൽ
ബ്രോയിലർ ചിക്കനും മുട്ടയും ഒഴിവാക്കുക. നാടൻ കോഴിയോ നാടൻ മുട്ടയോ കഴിക്കണോണ്ടൊന്നും വിരോധമില്ല. ഈ ഹോർമോൺ ചേർന്ന ഭക്ഷണ സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. കൃത്യമായിട്ട് എക്സർസൈസ് ചെയ്യുക. ബൈക്കിലുള്ള യാത്ര പരമാവധി കുറയ്ക്കുക. ബൈക്ക് റൈഡിംഗ് പലപ്പോഴും മൈക്രോ ഇഞ്ചുറീസ് വൃഷണത്തിനകത്തുണ്ടാക്കുന്ന പറയാം. ചെറിയ ചെറിയ മുറിവുകൾ വൃഷണത്തിനകത്ത് ഉണ്ടാവുകയും തൽഫലമായി അത് ബീജങ്ങളുടെ ഉൽപ്പാദനത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്യാറുണ്ട്. ഡോക്ടർ ഇപ്പൊ പറയുകയുണ്ടായി പുരുഷന്മാരെടുക്കേണ്ട സേഫ്റ്റി മെഷർമെന്റ്സിനെ കുറിച്ച്. ഏതെങ്കിലും ഒരു രീതിയിൽ സ്ത്രീകൾക്ക് വന്ധ്യത കുറയ്ക്കാൻ സാധിക്കുമോ? എന്തെങ്കിലും ഇതുപോലെ തന്നെയുള്ള സേഫ്റ്റി മെഷർമെന്റ്സ് എടുക്കാൻ സാധിക്കുമോ? സ്ത്രീകൾക്ക് പ്രധാനമായും പോളിസിസ്റ്റിക് ഓവറിൻ സിൻഡ്രോം ആണ് ഇന്ന് ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത്. അതിൻ്റെയും പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് ചെറുപ്പത്തിലെ തന്നെയുള്ള ഭക്ഷണ രീതികളാണ്. കൃത്യമായി ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിക്കൻ കഴിക്കുക, അതുപോലെ തന്നെ ചോക്ലേറ്റ് ഐസ്ക്രീം മുതലായ സാധനങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, എക്സർസൈസ് ഒന്നുമില്ല, 24 മണിക്കൂറും ടിവിയുടെ മുന്നിലിരുന്ന് ടിവി കാണുക, എക്സർസൈസ് ചെയ്യാതിരിക്കുക തുടങ്ങിയതിൻ്റെ ഫലമായി തടി വളരെ കൂടുകയും തടി വളരെ കൂടുതലാവുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കൂടുതലടിയുകയും ഇൻസുലിൻ്റെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കാതെ വരികയും ചെയ്യുമ്പോഴാണ് പോളിസിസ്റ്റിക് ഓവറിൻ സിൻഡ്രോം എന്ന അസുഖം വരുന്നത്. അതിനുവേണ്ടി കൃത്യമായ എക്സർസൈസുകൾ എടുക്കുക. എല്ലാ ദിവസവും കൃത്യമായ എക്സർസൈസ് എടുത്ത് വയറ് കുറയ്ക്കുകയാണെങ്കിൽ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം എന്ന അസുഖം ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ പരിധിയിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡോക്ടർ, സമൂഹം ഒരുപോലെ നോക്കിക്കാണുന്ന വന്ധ്യത എന്ന് പറയുന്ന വലിയൊരു പ്രശ്നത്തെ ഹോമിയോപതിയിലൂടെ എങ്ങനെയാണ് നേരിടേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് രീതി എങ്ങനെയാണ്? സാധാരണഗതിയിൽ ഹോമിയോപ്പതി ചികിത്സകരെ തേടിയെത്തുന്ന ദമ്പതികൾ എല്ലാ ചികിത്സയും പരാജയപ്പെട്ടതിന് ശേഷമാണ് പലപ്പോഴും ഹോമിയോപ്പതി ചികിത്സയ്ക്ക് വരാറ്. എല്ലാ ചികിത്സയും പരാജയപ്പെട്ടു, ഇനി ഹോമിയോപ്പതിയിൽ ഒരു ചികിത്സയുണ്ട്, ഒന്ന് വന്നു നോക്കാം എന്ന രീതിയിലാണ് പലരും വരാറ്. അങ്ങനെയുള്ള അവർ പലപ്പോഴും വളരെയധികം നിരാശരായിരിക്കും. ഈ നിരാശരായവരെ ആദ്യമായി നമ്മൾ അവർക്ക് ഹോമിയോപ്പതി സിസ്റ്റം എന്താണ്, ഹോമിയോപ്പതി ചികിത്സയിലൂടെ എന്തൊക്കെ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം, എത്ര വർഷം വരെ കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ എത്ര വയസ്സ് വരെ ആയവർക്ക് ഹോമിയോപ്പതി ചികിത്സ ബലം നൽകും തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഹോമിയോപ്പതി ചികിത്സ മറ്റെല്ലാ അസുഖങ്ങൾക്കും എന്ന പോലെ രോഗത്തിനല്ല, രോഗം ബാധിച്ച വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കൃത്യമായ ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ ലബോറട്ടറി ടെസ്റ്റുകൾ തുടങ്ങിയവയുടെ പിൻബലത്തോടുകൂടിയാണ് ഹോമിയോപ്പതി ചികിത്സ. രോഗം ബാധിച്ച വ്യക്തികളെ അവരുടെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടുള്ള അസുഖങ്ങളെപ്പറ്റിയും എന്തെങ്കിലും ഓപ്പറേഷനോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും അവരുടെ ഭക്ഷണ രീതികൾ, അവരുടെ സ്വഭാവ രീതികൾ, അവരുടെ ഫാമിലി ഹിസ്റ്ററി, അവരുടെ കുടുംബത്തിലെ ആൾക്കാർക്ക് വന്നിട്ടുള്ള അസുഖങ്ങൾ, അവരുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും വന്ധ്യതയുണ്ടോ തുടങ്ങിയ എല്ലാ ലക്ഷണങ്ങളും ഒരുമിച്ച് ചേർത്ത് വെച്ച് അതിനനുസൃതമായിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച്, അതായത് സമഗ്ര ചികിത്സ. പലപ്പോഴും നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അവസ്ഥകൾ എപ്പോഴും നമ്മുടെ ജീനുകളുടെ ഔട്ട്വേർഡ് എക്സ്പ്രഷൻ, ജീനുകളുടെ പ്രതിഫലനമാണ് നമ്മുടെ സ്വഭാവ രീതികളും മറ്റുള്ള കാര്യങ്ങളും. ഈ ഒരു ജനറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ശരിക്കു പറഞ്ഞാൽ ഹോമിയോപ്പതി വന്ധ്യതാ ചികിത്സയ്ക്ക് എടുക്കുന്നത്. ഡോക്ടർ, എല്ലാ ചികിത്സാ സമ്പ്രദായങ്ങളും ഒരുപക്ഷെ പരീക്ഷിച്ചു കഴിഞ്ഞ അവസാന ഘട്ടത്തിലായിരിക്കും ഈ പറഞ്ഞ പോലെ ഹോമിയോപ്പതി ചികിത്സയിലേക്ക് ആളുകൾ എത്തിപ്പെടുന്നത്. 22 വർഷം 25 വർഷം വരെ കുട്ടികളില്ലാണ്ടിരുന്നിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ അത്രയും മോഹമായിട്ടാണ് ആളുകൾ പലപ്പോഴും ഡോക്ടറുടെ അടുത്ത് എത്തുന്നതും. അപ്പോ ജീവിതത്തിലെ സമ്പാദ്യത്തിലെ ഭൂരിഭാഗവും ഈ ഒരു കാര്യത്തിന് വേണ്ടി ചിലവഴിച്ചു കാണുന്ന ഈ ഒരു സമൂഹത്തിൽ ഹോമിയോപ്പതി ചികിത്സയിലേക്ക് വരുമ്പോൾ അതിന്റെ ഒരു കോസ്റ്റ് രീതികൾ എങ്ങനെയാണ്? മറ്റു ചികിത്സാശാസ്ത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഹോമിയോപ്പതി ചികിത്സ സാധാരണക്കാരന് താങ്ങാൻ പറ്റാവുന്ന ചികിത്സയാണ്. ലക്ഷങ്ങളും അതിനു മുകളിലുമൊക്കെ ചെലവാക്കിയാണ് പലരും ഹോമിയോപ്പതി ചികിത്സയ്ക്ക് എത്തുന്നത്. പക്ഷേ വളരെ ചുരുങ്ങിയ ചിലവിൽ ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. തന്നെയുമല്ല, ഈ ഹോമിയോപ്പതി ചികിത്സയുടെ ഏറ്റവും വലിയ മേന്മ ഈ മരുന്നുകൾക്ക് യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളുമില്ല. ഒരിക്കൽ കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത കുഞ്ഞിനു വേണ്ടി വീണ്ടും മരുന്നുകൾ കഴിക്കണമെന്നില്ല. ഈ മരുന്നിൻ്റെ ഫലപ്രാപ്തിയിൽ തന്നെ അടുത്ത കുഞ്ഞും ഒരു വർഷത്തിനുള്ളിൽ, ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ശ്രമിച്ചാൽ അടുത്ത കുഞ്ഞും
ഈ മരുന്നുകളുടെ ഫലത്തിൽ തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോ ഇത്രയും തിരക്കുകൾക്കിടയിലും ഇതുപോലെയുള്ള ഗൗരവമായ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കാൻ ഡോക്ടർ ഇവിടെ എത്തിയതിൽ വളരെയധികം നന്ദിയുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഒരു പ്രോഗ്രാമിൽ വന്നതിനെ കുറിച്ച് ഡോക്ടർ എന്ത് പറയുന്നു? ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ടി സി വി പോലെയുള്ള ചാനലുകൾ വരുമ്പോൾ അത് സാധാരണക്കാരിലേക്ക് കൂടുതൽ എത്തുകയും സാധാരണക്കാർക്ക് ആരോഗ്യത്തെ പറ്റിയും ആരോഗ്യ പരിപാലനത്തെ പറ്റിയും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഇനിയും കൂടുതൽ ചെയ്യാൻ ടി സി വിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നമസ്കാരം. അപ്പോ നിങ്ങളിൽ പലരും വളരെ ഗൗരവമായി അനുഭവിക്കുന്ന മാനസികമായ പ്രശ്നമായിരിക്കും വന്ധ്യത എന്നുള്ളത്. വർഷങ്ങൾ എത്ര തന്നെ പോയാലും ദൈവം നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരുന്ന് ക്ഷമയോടുകൂടി ഇത്തരം ചികിത്സാ സമ്പ്രദായങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ മനോഹരമായ ഒരു കുഞ്ഞിനെ നിങ്ങൾക്ക് വരവേൽക്കാൻ സാധിക്കുമെന്നത് തീർച്ചയാണ്. ഡോക്ടറുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൽ തുളഞ്ഞു കയറി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഒരു ജീവിതരേഖ ലൈഫ് ലൈൻ താൽക്കാലികമായി ഒരു സ്റ്റോപ്പ് ഇടുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിങ്ങളിൽ നിന്നും താൽക്കാലികമായി ഇവിടെ പറയുന്നു ഞാൻ റെമി.